അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിപ്പോൾ അടുത്ത് തുടങ്ങാനുള്ള പണി കേട്ടത് ഇത് മുണ്ടക്കുളത്താണ്. എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡിൻ്റെ ഇടയിൽ മുണ്ടക്കുളത്താണ്. ഇതൊരു ഹോട്ടലിൻ്റെ വർക്കാട്ടോ. ഇത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ അടിയിൽ ഫുള്ള് മക്കിട്ട് മറ്റേ റാമ്പിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ 4-5 കനത്തിൽ RCC ചെയ്ത് ഇതിൽ ഏകദേശം ഒരു 13 പില്ലർ ഇതിന് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലെ പണി പില്ലർ വെക്കുന്ന വരെ ഉള്ളൂ. മോൾക്കുള്ള പണികളൊക്കെ പിന്നെ ഇൻഡസ്ട്രി വർക്കുകളാണ്. അപ്പോൾ ആ ഒരു സംഭവമാണ് ഇവിടെ വരുന്നത്. ആ ഹോട്ടലിൻ്റെ മോഡൽ താഴെ ഞാൻ കൊടുക്കുന്നത് കാണട്ടോ. ആ മോഡലിലെ സാധനം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് മൊത്തം ഒന്ന് കണ്ടു നോക്കി. ഇത് നമ്മൾ അടുത്ത പടം ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് RCC ഇട്ട് പില്ലർ വെക്കുന്ന വർക്ക് നമുക്ക് ഇതിൽ വേക്കിൽ കാണാം. മൊത്തം കാണിച്ചു കൊടുത്താൽ